മണ്ണിൽ വീലുകൾ താണുപോയ ഒരു ട്രാക്ടറിനെ മറ്റൊരു ട്രാക്ടർ വടം ഉപയോഗിച്ച് കെട്ടിവലിച്ച് കരയ്ക്ക് കയറ്റുന്ന കാഴ്ചയാണിത്. കാഴ്ചയ്ക്ക് ഇത് കൗതുകമെങ്കിലും ഏറെ അപകടം നിറഞ്ഞ ഒരു പ്രവൃത്തിയാണ്. വലിക്കുന്ന ട്രാക്ടർ അതിശക്തിയായി മുമ്പോട്ടെടുക്കുന്നത് മൂലമോ വടത്തിൻ്റെ ബലക്ഷയം മൂലമോ വടമൊന്ന് പൊട്ടിയാൽ പിന്നിലുള്ള ട്രാക്ടർ തലകീഴായി മറിയുകയും അതിൻ്റെ ഡ്രൈവർ ചെളിയും മണ്ണും നിറഞ്ഞ വെള്ളത്തിൽ ട്രാക്ടറിൻ്റെ അടിയിൽ പെട്ടുപോകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള ട്രാക്ടർ അപകടങ്ങൾ നിരവധിയാണ് സംഭവിച്ചിട്ടുള്ളത് കുട്ടനാട്ടിൽ. വടം പൊട്ടിയാൽ പിന്നിലുള്ള ട്രാക്ടർ എന്ന പോലെ തന്നെ മുന്നിലുള്ള ട്രാക്ടറും തലകീഴായി മറിയും. അതിനാൽ തന്നെ ഏറെ ശ്രദ്ധയോടും കരുതലോടും കൂടി തന്നെയാണ് ഡ്രൈവർമാർ ഈ പ്രവൃത്തി ചെയ്യാറുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.